നിങ്ങൾ എന്ത് ചെയ്യുന്നു? ചിട്ടി ഫണ്ട് കമ്പനിയിലെ മാനേജറാ. സാലറി ഒരു 10-15,000 രൂപ. ഇയാള് താമസിക്കുന്ന വീട് പോലും ലോട്ടറി അടിച്ച് കിട്ടിയാണ്. അതെ സാറേ, എന്റെ മോൾ ഒരു ഭാഗ്യവതി. ലോട്ടറിയിൽ വീടും ഫർണിച്ചറും ഫോറും ട്രിപ്പും കിട്ടും, എന്നാൽ ഭർത്താവിനെ കിട്ടില്ല. എന്താശിച്ചാലും സ്വന്തമാക്കുന്ന റേഞ്ച് എന്റെ. എവിടെ നിന്ന് എന്ത് കിട്ടിയാലും അതുകൊണ്ട് ജീവിക്കാനുള്ള ശേഷി നിനക്കുള്ളൂ. പി ആറിന് വരാൻ പോകുന്ന മരുമോള് എന്റെ മോളാണ് കേട്ടോ. പിയാസ, ക്രാന്തി നിങ്ങളുടെ മകനാണെന്ന് അറിയുന്നതിന് മുൻപേ എന്റെ മകളായിട്ട് അടുത്തതാ. എന്റെ മോളെ കെട്ടണമെന്നുള്ള വാശിയിലാവൻ. മാത്രമല്ല, ക്രാന്തിയെ എന്റെ മോൾക്കും വലിയ ഇഷ്ടമാണ്. ക്രാന്തി ഒരിക്കലും അനാഥനായിരുന്നു. ഇപ്പൊ അവൻ ആരാന്ന് മനസ്സിലായില്ലേ? വേറെ ആരെങ്കിലും നോക്കാൻ പറ. അല്ലെങ്കിൽ നീ തന്നെ സെലക്ട് ചെയ്യല്ലോ എന്നോട് ഇറങ്ങിപ്പോന്നതിന് മുമ്പ്. അങ്ങനെയൊന്നും സംസാരിക്കരുത് സാർ. ഞങ്ങൾ അത്രയ്ക്ക് മോശപ്പെട്ട ഫാമിലി ഒന്നുമല്ല. ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നും എന്റെ മകൻ ആരെ കല്യാണം കഴിക്കണമെന്നും ഞാനാണ് തീരുമാനിക്കുന്നത്. മൈ ഗുഡ്നെസ്, ലാസ്റ്റ് വീക്കിൽ നമ്മൾ സ്കാൻ ചെയ്തിരുന്നത് അബദ്ധമായി പോയി. ക്രാന്തി പിആറിന്റെ മകന. ഹലോ ഡോക്ടർ, എങ്ങനെയുണ്ട്? കിട്ടിയ അടി ചെറുതാണെങ്കിലും മുറിവിത്തിരി വലുതാണ്. ബ്രെയിനിലേക്കുള്ള ഞരമ്പുകൾക്കാണ് അടിയേറ്റിരിക്കുന്നത്. അവിടെ ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട്, അതുകൊണ്ട് പെയിന്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഹി ഷുഡ് ബി വെരി കെയർഫുൾ. ഒരിക്കലും എക്സൈറ്റഡ് ആവാൻ പാടില്ല. സ്മോക്കിംഗോ ഡ്രിങ്കിങ്ങോ അങ്ങനെ സംടൈംസ് ഉടൻ തന്നെ ഒഴിവാക്കണം. പെയിൻ വരാതിരിക്കുന്നതിന് ഞാൻ ടാബ്ലറ്റ് എഴുതിത്തരാം, അത് കൊടുത്താൽ മതിയാവും. എപ്പോഴും റിലാക്സ് ആയിരിക്കുന്നതാണ് നല്ലത്. തൽക്കാലം ഓപ്പറേഷൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. ടേക്ക് കെയർ. ഇന്നത്തോടെ കള്ളനോട്ട് പ്രിന്റിംഗ് നിർത്തി. നിങ്ങൾക്ക് വീട്ടിൽ പോവാം. പറഞ്ഞുവിടാ. പിന്നെ ശേഷം എന്തിനാടാ? അവന്റെ അടുത്തും പോയി പറ. ബോസ് ഇവിടെ ഉണ്ട്. ഹലോ ക്രാന്തി, നിന്റെ അച്ഛൻ എന്റെ അച്ഛനും വിളിച്ച് വാർണിംഗ് കൊടുത്തിരിക്കുക. നിന്നെ പോലെ പണമുള്ളവരെ വല വീശി പിടിക്കുന്ന സ്വഭാവക്കാരല്ല ഞങ്ങൾ. ഇനി ഒരിക്കലും എന്നെ കാണരുത്, ഫോൺ ചെയ്യരുത്. ഹലോ ഹലോ ഹലോ, അവൻ എന്റെ മോനാ, ഞാൻ പറയുന്ന കേക്കും. പിന്നെ നിന്റെ മോളല്ലേ, അപ്പൊ നിന്റെ മോളെ അവൻ കല്യാണം കഴിക്കും. ക്രാന്തി നമ്മുടെ പ്രസ് കൂട്ടി ജോലിക്കാരെയൊക്കെ പറഞ്ഞയച്ചെന്ന്. എന്ത്? ഡേ ക്രാന്തി, ഇവിടെ വാ. എന്താടാ പ്രസ് കൂട്ടിയെന്നൊക്കെ പറയുന്നു? സമ്പാദിച്ചതൊക്കെ മതി. ഡോക്ടർ അച്ഛനോട് ടെൻഷൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്? ആ വേണ്ടാത്ത പ്രസ് കാരണം എല്ലാ പ്രശ്നവും. ഓ അച്ഛ, ഇത് രണ്ടും പാടില്ലെന്ന് അച്ഛനോട് ഡോക്ടർ പറഞ്ഞല്ലേ. ഡാ സുബു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതൊക്കെ എടുത്തു. ക്രാന്തി, ഒരേ ഒരു പെഗ്ഗല്ലേ കൊടുത്തത്? അതിലും ഭേദം തനിക്ക് കുറച്ച് വിഷം കൊടുക്കാറില്ലേ? തന്റെ മനസ്സിലിപ്പോതല്ലേ? അത് അങ്ങനെ പറയാത്തടാ, അമ്മായിയപ്പനാണ് അത്. അമ്മായിയപ്പനോ? ഓഹോ, അപ്പൊ അതിനു വേണ്ടിയായിരുന്നോ ആ വരലക്ഷ്മിയുടെ അച്ഛനെ വിളിച്ച് വാർണിംഗ് കൊടുത്തത്? പ്രിയക്ക് തന്നെ ഇഷ്ടമായി, അതുകൊണ്ട് ഞങ്ങൾ അതങ്ങ് ഡിസൈഡ് ചെയ്തതാ. ഡിസൈഡ് ചെയ്തത് നിങ്ങളാ. ഡിസൈഡ് ചെയ്യണ്ട, പ്രിയേക്കാൾ മുമ്പ് വരലക്ഷ്മി ഞാൻ ഡിസൈഡ് ചെയ്തതാ. നീ എന്ത് ഡിസൈഡ് ചെയ്യാൻ? അപ്പൊ ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പറയുന്നതിന്. ഇനി ഈ ടോപ്പിക് എങ്ങാനും പറഞ്ഞ. പാവം, ഫോൺ എടുത്ത് സംസാരിക്കടി. എടുക്കില്ല. ഹലോ, ഞാൻ ക്രാന്തി. ക്രാന്തി, ഞാൻ പറയുന്നത്, ഞാനിപ്പോ ലൈബ്രറിയില്ല. സിറ്റി ബസ് എന്നാ ലൈബ്രറി ആക്കിയത്? എന്റെ ജീവിതത്തിൽ പുതുതായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്ന് മാത്രം മാറിയിട്ടില്ല, നിന്നോടുള്ള ഇഷ്ടം. അതിനിൽ നിന്ന് വേർപിരിക്കാൻ ആർക്കും ആവില്ല. നിന്റെ അച്ഛനുണ്ടായ അപമാനത്തിന് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് മാപ്പ് ചോദിക്കാൻ പോവാ. മനസ്സിലാക്കി? I'm sorry. 124. ഞാനും 124. നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി വരുമോ നീ? ആ
നീ എന്താടാ വലിയ ഹീറോയോ? അവളെ മറന്നേക്ക്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. നീ ഇനി അവളെ വിട്ടാലും ഞാൻ പോവില്ല. ഞാൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇവന്റെ മോളുടെ കല്യാണത്തിന് വരലക്ഷ്മി തടസ്സമാണെന്ന് കരുതി അവളെ കൊല്ലാൻ ശ്രമിച്ചു. അണ്ണൻ അങ്ങനെ ചെയ്യേണ്ട കാര്യം? അത് അവനോട് തന്നെ ചോദിക്കേ. അവന്റെ ഫോൺ ചെക്ക് ചെയ്താൽ ഇവളെ കൊല്ലാൻ വേണ്ടി എത്ര കോൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിയും. എന്റെ ഇഷ്ടത്തിന് ആരെങ്കിലും എതിരെ നിന്നാൽ അവൻ ആരായാലും തീർത്തിരിക്കും. അപ്പൊ നീ ഡാഡി, ക്രാന്തിയെ ഞാൻ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ച സത്യാണ്. അതിനിതാണോ ചെയ്യേണ്ടത്? ചേ, നിങ്ങളുടെ മോളായിട്ട് ജനിച്ചതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു. മമ്മ, നമുക്ക് എത്രയും പെട്ടെന്ന് ന്യൂയോർക്കിലേക്ക് പോകാം. മരലക്ഷ്മി, ഐ'm സോറി. ദൈവചേതന്റെ ഡാഡിയോ ക്ഷമിക്കണം. സോറി പ്രിയ, എനിക്ക് ഒരിക്കലും നിന്നെ വരലക്ഷ്മിയുടെ സ്ഥാനത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. വരലക്ഷ്മി, നിനക്ക് ഭർത്താവാകാൻ കിട്ടിയത് നല്ലൊരു പുരുഷനെ. യു ആർ വെരി ലക്കി. അയ്യോ, അങ്ങനെ നിനക്കൊരു കോമ്പറ്റീഷൻ ഒഴിവായി. എനിക്കൊരു സ്ഥിരം തലവേദനയുമായി. മേഡവും പ്രിയയും അണ്ണനും വിട്ടു പോയി. മോള് പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ കുടിക്കണോ? ആ ക്രാന്തി നിങ്ങളുടെ മുഴുവൻ ഇമേജ് നശിപ്പിച്ചണ്ണ. ആ പി ആർ പോലും ഒന്നും മിണ്ടുന്നില്ല. ഇനി എന്തിനാണ് നമ്മളിവിടെ നിൽക്കുന്നത്? പോവാണ്ണ, നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും പോവാണ്. ഞാനും അതാ തീരുമാനിച്ചിരിക്കുന്നത്. അച്ഛനും മോനും കൂടി എന്നെ യാതൊരു വാല്യൂ ഇല്ലാണ്ടാക്കില്ലേ? ആസ്തിയുടെ ഭാഗം ചോദിക്കണം. അതെ അണ്ണ. അച്ഛൻ മസാജിങ്ങില്ല, ആരെയും കയറ്റി വിടില്ല. പോടാ. അവൻ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് പിയറിനോട് സംസാരിക്കണം. എന്നോട് സംസാരിച്ചാ മതി. എനിക്കിത് പിയറിനോട് പറയേണ്ട വിഷയമാണെങ്കിലോ? അതൊക്കെ അങ്ങ് പണ്ട്. ഇപ്പൊ അച്ഛനും മോനും ഒന്നാ. എന്നോട് പറഞ്ഞാ മതി. എനിക്ക് പണം വേണം. എനിക്കെന്റെ അവകാശം വേണം. നിന്റെ ഈ മുഖം പോലെ തന്നെ ഈ പെരുമാറ്റം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പോയിക്കോ. അല്ല, ഇതെന്താ ഗവൺമെന്റ് ജോബാണെന്ന് വിചാരിച്ചോ? റിട്ടയർമെന്റ് ക്യാഷ് തരാൻ. ഈ ഉദ്യോഗം ഞങ്ങൾ രണ്ടും കൂടി ചേർന്ന് സമ്പാദിച്ച. അങ്ങനെയാണെങ്കിൽ ശേഷമില്ലെങ്കിൽ പി ആർ ഇല്ലടാ. ഉണ്ടാവില്ലടാ. എന്റെ ഭാഗം എനിക്ക് കിട്ടണം. ശരി, എത്രയാ? 50%. 500 കോടി രൂപയും കിട്ടിയേ പറ്റൂ. 500 കോടി രൂപ പോയിട്ട് ഒരു പെർസെന്റേജ് പോലും നിനക്ക് എന്താ? എത്ര നാൾ കഷ്ടപ്പെട്ടത്? ശേഷം നിന്റെ അടിമയാ. ചീട്ട് കളിക്കുമ്പോ
ഒരു ജോക്കർ ആവശ്യമാണ്. അതെ, ക്രാന്തി അണ്ണന് ശേഷങ്ങളും കൂടെ അവിടെ അടി കൂടിക്കൊണ്ടിരിക്കുക. എന്റെ മോനെ അടിക്കാനാണോ നീ? അതോ മറ്റുള്ളവരെ പോലെ ഇവൻ നിന്റെ ജോലിക്കാരനാണെന്ന് വിചാരിച്ചു? എന്റെ മോനാടാ ഇവൻ. ഇവൻ നിന്റെ മകനാണെന്നാണോ പറയുന്നത്? മര്യാദയായിട്ട് പെരുമാറാൻ പോലും അറിയില്ല അവന്. അതേച്ചാ, ഇവൻ എന്താ പറഞ്ഞെന്നറിയോ? ഇവനില്ലെങ്കിൽ പി ആർ ഇല്ലെന്ന്, ആസ്തിയുടെ പകുതി വേണമെന്ന്. അത് സത്യം. ഞാനില്ലെങ്കിൽ പി ആർ ഇല്ല, അറിയോ? പി ആർ വെറും ജോക്കറാ. എന്താടാ നീ പറഞ്ഞത്? പിന്നെ ഞാൻ വരലക്ഷ്മിയുടെ കാര്യത്തിൽ തന്നെ നിന്നെ ഞാൻ തീർക്കേണ്ടതാ. എന്റെ അച്ഛനെ ഓർത്തിട്ട് അന്ന് ഞാൻ നിന്നെ എന്ത് പറഞ്ഞതാ നീ? സ്വത്തിൽ ഷെയർ വേണം. എന്റെ സ്വത്ത്, സാമ്രാജ്യം എല്ലാം എന്റെ മകന് ഞാൻ എഴുതി കൊടുക്കും. നീ എന്റെ പാർട്ട്ണർ അല്ല, എന്റെ ജോലിക്കാരനാ. എനിക്ക് എന്റെ മകൻ മാത്രം ഉണ്ടായാ മതി, ബാക്കിയെല്ലാം ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായോ? ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി ഡോക്ടർ, അതിനുശേഷം എങ്ങനെ? സിറ്റുവേഷൻ ഈസ് വെരി ബാഡ്. ടാബ്ലറ്റ്സ് കൊണ്ട് റിക്കവർ ആവില്ല. ഓപ്പറേഷൻ കമ്പൽസറി. ലേറ്റ് ആയാൽ വെരി ഡേഞ്ചർ.